ഹായ് ഗൈസ്. ഹായ് ഭാസ്കർ സർ, ദീപക് സർ, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ലേറ്റ് ആയിപ്പോയി വീഡിയോ ഇടാൻ. കാരണം നമ്മളിപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ക്യാമ്പസിലോട്ട് ഇന്നലെ എത്തിയുള്ളൂ. അപ്പോൾ ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ വീഡിയോ കുറച്ച് സ്ലോ ആയിരിക്കും ചിലപ്പോൾ, ഭയങ്കര ചൂടായതുകൊണ്ട്. അപ്പോൾ എനിക്ക് ബേസിക്കലി ഇപ്പോൾ പറയാനുള്ളത് സ്റ്റെമ്മിനെ കുറിച്ച്. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ നമ്മളാണ് സ്റ്റെമ്മിൻ്റെ ഫസ്റ്റ് ഫാമിലി ഫൗണ്ടേഷൻ. അപ്പോൾ അങ്ങനെ ഒരാളെന്ന നിലയിൽ എനിക്കിപ്പോൾ പറയാനുള്ളത് മെയിനായിട്ട് എന്താ വെച്ചാൽ, കാറ്റ് എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ക്രൂഷ്യലായിട്ട് വരുന്നൊരു സ്റ്റേജാണ് ഇൻ്റർവ്യൂസ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതുപോലെ റൈറ്റിംഗ്, എസ്സേ റൈറ്റിംഗ്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ലാംഗ്വേജ് പുറത്ത് പഠിച്ചുകൊണ്ട് ലാംഗ്വേജ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെങ്ങനെ യൂസ് ചെയ്യണം, ആ ഒരു സ്കില്ല് നിങ്ങൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം ഈ ഒരു സ്റ്റേജിൽ പോകുമ്പോൾ. ഇപ്പോൾ IIMസിൻ്റെ ഇൻ്റർവ്യൂ, ഞാനിപ്പോൾ IIMസിൻ്റെ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രൈവറ്റ് കോളേജസിൻ്റെ ഇൻ്റർവ്യൂസിന് പോയിട്ടുണ്ട്. ലൈക്ക് NMIMS, അതുപോലെ ലയോള ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗ്രേറ്റ് ലേക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതുപോലെ ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റേജിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഈ ഒരു സ്കില്ല്, ലാംഗ്വേജ് സ്പീക്കിംഗ് സ്കില്ല്, ഇപ്പോൾ ലാംഗ്വേജ് സ്പീക്കിംഗ് സ്കിൽ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ അവിടെ കറക്റ്റ് എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം. ബേസിക്കലി MBA എന്ന് പറയുന്നത് ഇറ്റ്സ് ബേസിക്കലി ഓൾ അബൌട്ട് മാർക്കറ്റിംഗ് യുവർ സെൽഫ്. ഒരു MBA ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെക്കുറിച്ച് എത്ര നന്നായി പറയുന്നു, അതാണ് ഒരു MBA ഇൻ്റർവ്യൂവിൽ അവർ ആദ്യം നോക്കുക. അങ്ങനെ ഒരു സ്കില്ല് എനിക്ക് കാര്യമായിട്ട് കൈവന്നത് ഇപ്പോൾ ഈ സാറിൻ്റെ, ഭാസ്കർ സാറിൻ്റെ, അതുപോലെ ദീപക് സാറിൻ്റെ അവരുടെ മെൻറ്ററിങ്ങോട് കൂടിയാണ്. ഇപ്പോൾ ഭാസ്കർ സാറിനെ കുറിച്ച് പറയുമ്പോൾ ഹീസ് നോട്ട് ജസ്റ്റ് എ ടീച്ചർ. ഭാസ്കർ സാറാണെങ്കിലും ദീപക് സാറാണെങ്കിലും ഹീസ് നോട്ട് ജസ്റ്റ് എ ടീച്ചർ. അപ്പോൾ അവർ മെയിനായിട്ട് നമ്മളെ പല രീതിയിലും അവർ നമ്മളെ ഫേണിഷ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സ്കിൽസ്. അതുപോലെ ഇപ്പോൾ നൗഫൽ സാർ, ഇപ്പോൾ കോളേജിൻ്റെ ഏത് തരം കൗൺസിലിംഗ്, ഇപ്പോൾ കോളേജ് സെലക്ഷനെ പറ്റിയുള്ള കൗൺസിലിങ്ങിനൊക്കെ നൗഫൽ സാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഭാസ്കർ സാറാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ദീപക് സാറാണെങ്കിലും, ഇപ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ പത്രം വായിക്കാൻ കുറച്ചൊക്കെ മടിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്ക് എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു ക്ലാസ്സിൽ വരുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവും. കാരണം റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒരുപാട് അവർ ഡിസ്കസ് ചെയ്യും ക്ലാസ്സിൽ, ഇൻ ദ ഫോം ഓഫ് ഗ്രൂപ്പ് ഡിസ്കഷൻസ് ആണെങ്കിലും, അല്ലെങ്കിൽ ഒരുപാട് മോക്ക് ഇൻ്റർവ്യൂസ്. ഇപ്പോൾ ഒരുപാട് മികച്ച പേഴ്സണാലിറ്റീസ് ഉണ്ട്, ഒരുപാട് കമ്പനികളിൽ വലിയ പോസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവരോട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരം, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ സ്റ്റെം എന്ന ഫാമിലി നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. സോ അവിടെ പോയത് എനിക്ക് ഒരുപാട് എല്ലാ രീതിയിലും എനിക്ക് വളരെയധികം ബെനിഫിഷ്യലായിട്ടാണ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി വരുന്ന ബാച്ചിനോട് പറയാനുള്ളത്, യു ആർ ഇൻ സേഫ് ഹാൻഡ്സ് റൈറ്റ് നൗ. നിങ്ങൾ കാറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ വരുമ്പോൾ, ഈ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ യു ആർ ഇൻ സേഫ് ഹാൻഡ്സ്. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് അവരെ ട്രസ്റ്റ് ചെയ്യാം. യു ജസ്റ്റ് ഹാവ് ടു ഫോളോ ദ പാത്ത്. ദേ വിൽ ലീഡ് യു അലോങ് ദ റൈറ്റ് പാത്ത്. അതുപോലെ തന്നെ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ്, ന്യൂസ് പേപ്പർ വായിക്കാൻ പറയും, റീഡ് ചെയ്യാൻ പറയും, ഇതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക. ഗുഡ് ലക്ക് ടു യു ഗൈസ്.